വെൽക്കം ടു ഗായ്സ് കിച്ചൺ. ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ചൈനീസ് ഡിഷാണ്. റെസ്റ്റോറൻറ്റ് സ്റ്റൈൽ ഡ്രൈ ചില്ലി ചിക്കൻ. 500 ഗ്രാം ബോൺലെസ് ചിക്കൻ, ചെറുതായി അരിഞ്ഞ സവാള 2 കപ്പ്, 1 കപ്പ് യെല്ലോ ക്യാപ്സിക്കം, 1 കപ്പ് റെഡ് ക്യാപ്സിക്കം, 1 കപ്പ് ഗ്രീൻ ക്യാപ്സിക്കം, ക്യൂബ് ഷേപ്പ് ആയിട്ട് അരിഞ്ഞ 1 കപ്പ് സവാള, വിനീഗർ, പെപ്പർ പൗഡർ, സോൾട്ട്, കാശ്മീരി ചില്ലി പൗഡർ, sugar, green chili sauce, soya sauce, tomato ketchup, 1 മുട്ട, 8 പച്ചമുളക്, നീളത്തിലരിഞ്ഞ ജിഞ്ചർ, നീളത്തിലരിഞ്ഞ ഗാർലിക്, മൈദ കോൺഫ്ലവർ ഈക്വലായി മിക്സ് ചെയ്ത 1 കപ്പ്, സൺഫ്ലവർ ഓയിൽ. ഇനി നമുക്ക് ചിക്കൻ മാരിനേറ്റ് ചെയ്യാം. ഒരു ബൗളിലേക്ക് 2 ടേബിൾ സ്പൂൺ മൈദ, 2 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ ഈക്വലായിട്ട് മിക്സ് ചെയ്തെടുത്തത് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ആഡ് ചെയ്യുക. ഒരു ടീസ്പൂൺ പെപ്പർ പൗഡർ ആഡ് ചെയ്യണം. കളറിന് വേണ്ടി ഞാനിവിടെ കാശ്മീരി ചില്ലി പൗഡറാണ് യൂസ് ചെയ്തിരിക്കുന്നത്. 1 ടീസ്പൂൺ ആഡ് ചെയ്യുക. സോയ സോസ് 1 ടീസ്പൂൺ, മുട്ട 1 ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി ആഡ് ചെയ്ത ഇൻഗ്രീഡിയൻസ് എല്ലാം നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കണം. ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുത്ത് മീഡിയം തിക്നെസ് ഉള്ള ഒരു ബാറ്ററാക്കി എടുക്കണം. ആദ്യമേ ഫുൾ വെള്ളം ആഡ് ചെയ്യരുത്. കുറച്ചായിട്ട് വെള്ളം ചേർത്ത് കൊടുക്കുക. മീഡിയം തിക്നെസ് ഉള്ളൊരു ബാറ്ററാക്കി എടുക്കണം. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം ബാറ്ററാക്കി എടുക്കാൻ. ചെറിയ പീസായി കട്ട് ചെയ്തെടുത്ത 500 ഗ്രാം ബോൺലെസ് ചിക്കൻ ഈ ബാറ്ററിലേക്ക് ഇട്ട് കൊടുക്കണം. എന്നിട്ട് നന്നായി മിക്സ് ചെയ്യാം. ബാറ്ററിൽ നല്ലോണം എല്ലാ പീസിലും കവർ ചെയ്യുന്ന രീതിയിൽ മിക്സ് ചെയ്തെടുക്കണം. ഇനി മാരിനേറ്റ് ചെയ്തെടുത്ത ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കാം. ചൂടായ പാനിലേക്ക് ഫ്രൈ ചെയ്യാൻ ആവശ്യമുള്ള സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഇതിലേക്ക് മാരിനേറ്റ് ചെയ്ത ചിക്കൻ ഇട്ട് കൊടുക്കണം. ഫസ്റ്റ് ബാച്ചിൽ തന്നെ എല്ലാം കൂടി ഇടരുത്. 2-3 ബാച്ചായിട്ട് വേണം വറുത്ത് കോരി എടുക്കേണ്ടത്. മാരിനേറ്റ് ചെയ്ത ചിക്കൻ ഫുൾ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ചൂട് കട്ടിയുള്ള പാനിലേക്ക് നേരത്തെ ചിക്കൻ വറുത്ത എണ്ണ ആഡ് ചെയ്യുക. നീളത്തിലരിഞ്ഞ ഗാർലിക്, നീളത്തിലരിഞ്ഞ ജിഞ്ചർ ആഡ് ചെയ്ത് കൊടുക്കുക. പച്ചമണം മാറുന്നത് വരെ നന്നായി വഴറ്റിയെടുക്കണം. ഹൈ ഫ്ലെയിമിൽ തന്നെ ഇത് വഴറ്റിയെടുക്കുക. ഇതിലേക്ക് ചെറുതായി അരിഞ്ഞ സവാള 2 കപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. സവാളയും നന്നായി വഴറ്റിയെടുക്കുക. ഇതിലേക്ക് ഗ്രീൻ ചില്ലി സോസ് 2 ടേബിൾ സ്പൂൺ ആഡ് ചെയ്ത് കൊടുക്കുക. 2 ടേബിൾ സ്പൂൺ സോയ സോസ്, 2 ടേബിൾ സ്പൂൺ ടൊമാറ്റോ കെച്ചപ്പ് എന്നിവ ആഡ് ചെയ്ത്
നന്നായി വഴറ്റിയെടുക്കുക. മീഡിയം ഫ്ലെയിമിൽ വേണം ഇത് വഴറ്റിയെടുക്കാൻ. സോസ് ആഡ് ചെയ്യുമ്പോഴെപ്പോഴും മീഡിയം ഫ്ലെയിമിൽ വേണം സ്റ്റൗ വയ്ക്കാൻ. ഇതിലേക്ക് കുറച്ച് പഞ്ചസാര ആഡ് ചെയ്യാം. വിനാഗിരി 1 ടേബിൾ സ്പൂൺ ആഡ് ചെയ്യുക. ഗ്രീൻ ചില്ലീസ് ആഡ് ചെയ്ത് നന്നായി വഴറ്റുക. ഇതിലേക്ക് 1 കപ്പ് തിളപ്പിച്ച വെള്ളം ആഡ് ചെയ്ത് കൊടുക്കണം. തിളപ്പിച്ച വെള്ളം തന്നെ ആഡ് ചെയ്യണം, പച്ചവെള്ളം ഉപയോഗിക്കരുത്. നന്നായി തിളച്ച് വരുമ്പോഴേക്കും ഇതിൻ്റെ ടേസ്റ്റ് നോക്കണം. ഉപ്പ് കുറവാണെങ്കിൽ അത് ആഡ് ചെയ്ത് കൊടുക്കുക. നന്നായി തിളച്ച് വരുമ്പോഴേക്കും വറുത്ത് വച്ചിരിക്കുന്ന ചിക്കൻ ആഡ് ചെയ്ത് കൊടുക്കുക. നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക. സോസസ് എല്ലാം എല്ലാ പീസിലും കവർ ചെയ്യുന്ന രീതിയിൽ നന്നായി വഴറ്റിയെടുക്കണം. ഒരു 2-3 മിനിറ്റ് വഴറ്റിയെടുക്കണം. ലോ ഫ്ലെയിം ആയിരിക്കണം. ഇനി നമുക്ക് ക്യൂബ് ഷേപ്പിൽ അരിഞ്ഞെടുത്ത ഓണിയൻ ആഡ് ചെയ്ത് കൊടുക്കാം. 2 സവാള ക്യൂബ് ഷേപ്പിലാണ് അരിഞ്ഞെടുത്തിരിക്കുന്നത്. നന്നായി വഴറ്റിയെടുക്കണം. ഒരു കപ്പ് ഗ്രീൻ ക്യാപ്സിക്കം, 1 കപ്പ് റെഡ് ക്യാപ്സിക്കം, 1 കപ്പ് യെല്ലോ ക്യാപ്സിക്കം ആഡ് ചെയ്ത് നന്നായി വഴറ്റിയെടുക്കുക. ഒരു ക്രിസ്പിനെസ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഓണിയനും ക്യാപ്സിക്കവും ലാസ്റ്റ് ആഡ് ചെയ്യുന്നത്. അധികം വഴറ്റണ്ട, ഒരു 2 മിനിറ്റോളം വഴറ്റിയാൽ മതിയാവും. ഇതിലേക്ക് കുറച്ച് ഫ്രൈ ചെയ്ത ഓയിൽ കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. ഉപ്പ് ലാസ്റ്റ് നോക്കണം, കുറവുണ്ടെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കണം. നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുള്ള ക്യാപ്സിക്കം ആഡ് ചെയ്താൽ മതി. ഒരു കളറിന് വേണ്ടിയിട്ടാണ് ഞാൻ 3 കളർ ക്യാപ്സിക്കം എടുത്തിരിക്കുന്നത്. അങ്ങനെ നമ്മുടെ ഡ്രൈ ചില്ലി ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഫീഡ്ബാക്ക് അറിയിക്കുക. ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു രുചിക്കൂട്ടുമായി കാണുന്നതുവരെ ബൈ.